IAS RACE2IAS camp ne kurichu njan arinjathu oru Mary ma'am vazhiyana. Mary ma'am ende molde palaya principal kudiyana. Mary ma'am vilichu ingane IAS ne kurichu paranju. Mary ma'am paranju IAS ennu nokkanda nalloru exposure kuttikku ennulla reethiyil nokkiya mathi edu career il nokkiyalum edu career eduthalum adiloru exposure ennulla reethiyil nokkiya mathi nan Mary ma'am paranjathu. അതുകൊണ്ടാണ് ഞാൻ മോളെ വിടാൻ കാര്യം. പിന്നെ അതിലേക്കാളും ഇമ്പോർട്ടൻ്റ് നമ്മൾ പല കാര്യങ്ങളും വീട്ടിൽ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിലും മോളത് പുറത്ത് വന്നിട്ട് അത് തന്നെ ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ പേരൻസിൽ നിന്ന് വിട്ടു നിന്ന് രണ്ടു ദിവസം ഒറ്റയ്ക്ക് ജീവിക്കുക, മൊബൈൽ ഫോണൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത് തന്നെ അതൊരു വലിയൊരു പഠിത്തമാണ്. പ്രത്യേകിച്ച് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക്, നമ്മളിപ്പോഴത്തെ പേരൻസൊക്കെ വളരെയധികം എന്താ പറയുക കംഫർട്ട് സോണിലാണ് പിള്ളേരെ വളർത്തുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ലിഡ ജേക്കബ് മാഡം, ജിജി തോംസൺ സാർ ഇവരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ഒരു എന്താ പറയുക ഒരു ഗ്യാരണ്ടിയാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. മോൾക്ക് എന്ത് തോന്നി ഇവിടെ വന്നിട്ട് രണ്ടു ദിവസം താമസിച്ചപ്പോൾ എങ്ങനെയായിരുന്നു? എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എല്ലാ ടീച്ചേഴ്സും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ IAS-നെ കുറച്ച് കുറേയൊക്കെ പറഞ്ഞു തന്നു. നല്ല രസമായിരുന്നു. ലിഡ മാം മാഡമും ജിജി തോംസൺ സാറും ഒക്കെ എങ്ങനെയായിരുന്നു? അവർ കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കൊരു നല്ല എക്സാമ്പിൾ ആയിരുന്നു. അതാണ് കുട്ടികൾക്കും അതൊരു വലിയൊരു പ്രചോദനമാണ്. പ്രത്യേകിച്ചും ഇങ്ങനത്തെ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരു IAS ഓഫീസറിനെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇത്ര ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് IAS ഓഫീസേഴ്സായിട്ട് ഇടപെടാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഹോപ്പ്ഫുള്ളി ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. മുന്നോട്ടും നമുക്ക് ഇതുപോലത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് എൻ്റെ മോളെ വിടുന്നതായിരിക്കും. നീ വരില്ലേ ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ്? ഞാൻ വരും. താങ്ക് യു.